നമസ്കാരം. അരീന ക്രിയേഷൻസിന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് താരസ്ഥായി വരിശകള് ഭാഗം 1, 2, 3 ഇനി നമ്മൾ അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. സാ Pa sa pa sa Sari ga ma pa dha ni sa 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 dha ni sa ri ga ri sa ni da pa ma pa dha ni sa ri sa ri sa ni da pa ma pa dha ni sa ri da pa ma ga re sa. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. നമ്മൾ ഇനി അടുത്തതായി പഠിക്കാൻ പോകുന്നത് താരസ്ഥായി വരിശകൾ ഭാഗം 4. അപ്പൊ നമുക്ക് തുടങ്ങാം. സരിഗമ പധനിസ സാ സാ സരിഗമ പധനിസ സാ സാ സരിഗമ പധനിസ സാ സാ. ഇത്രയും മനസ്സിലായോ? സരിഗമ പധനിസ സാ സാ. ധനി സരി ഗമ ഗരി ധനി സാരി ധനി സാരി ധനി സാരി ഗമ ഗരി ധനി സാരി ഗമ ഗരി. ഹൈ പിച്ചിലാണ് പാടേണ്ടത്. ധനി സാരി ഗമ ഗരി ഗമ ഗരി. സരി സാനി ധപ മപ സരി സാനി ധപ മപ സരി സാനി ധപ മപ സരി സാനി ധപ മപ ധനി സരി ഗമ ഗരി സരി സാനി ധപ മപ ധനി സരി ഗമ ഗരി സരി സാനി ധപ മപ ധനി സാരി ഗരി സാരി ധനി സാരി ഗരി സാരി ഗരി സാരി ഗരി സാരി ഗരി സാരി. സരി സാനി ധപ മപ ധനി സരി ഗരി സരി സരി സാനി ധപ മപ ധനി സരി ഗരി സരി സരി സാനി ധപ മപ
ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് എല്ലാവരും താരസ്ഥായ വർഷകൾ ഭാഗം 4 വളരെ വൃത്തിയായി പരിശീലിക്കുക. അതോടൊപ്പം അകാരവും സാധകം ചെയ്യുക.